ابدا على حبيبك خير الخلق كلهم آمين تذكر جي رانم بيدي سلامي ما سجت دم منجرا من مقلات بدمي مولا يا صل وسلم دائما أبدا على حبيبك خير الخلق كلهم أمحبات الرهمين تلقائي كالمتين وأومال البرق في ظلماء من إلمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فما لي عينكين قلت كفوا فاهمتا وما لي قلبكين قلت استفق يهمي مولاي صل وسلم دائما ابدا مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم مولاي صل وسلم دائما ابدا حبيبك خير الخلق كلهم أيحسب صب أن الحب منكتم ما بين منسجمين من هو ملترم يا صل وسلم دائما ابدا على حبيبك خير الخلق كلهم لولا الهوى لم ترك دمعا على طلالي ولا أريك تالي ذكر البالي والعالمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كله لولا الهوى لم ترق دمعا على طلالي ولا أريك تالي ذكر البالي والعالمي فكيف تنكر حبا بعد ما شهد عليك ودون الدمع وسكم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
طال البدر علينا من سنيات البدا وجب شكر علينا ما دغى لله دا. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ എത്തിയിട്ടുണ്ട്. അടുത്ത വീട്ടിൽ ഭക്ഷണം കഴിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മളുടെ മജ്‌ലിസിലേക്ക് കടന്നു വരും. നമ്മളുടെ പരിപാടി ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ദൂരം നിൽക്കുന്ന എല്ലാവരും വന്ന് സദസ്സിലിരുന്ന് സദസ്സ് ഭംഗിയാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. وإلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم أجمعين الفاتحة. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه إلى حضرة نبينا المصطفى محمد صلى الله عليه وسلم إلى حضرات جميع الأنبياء والمرسلين عليهم الصلاة والسلام إلى حضرات جميع الصحابة والقرابة كلهم أجمعين وإلى حضرات أصحابه البدريين والوهديين والحنينيين والخندقيين والخيبريين والحديبيين وسائر المجاهدين رضوان الله تعالى عن كل واحد منهم أجمعين.
وإلى حضرات أرواح خلفائه الراشدين المهديين، وإلى حضرات أرواح ربعة المجتهدين والعلماء العاملين من علماء أهل السنة والجماعة، رضوان الله تعالى عن كل واحد منهم أجمعين، وإلى حضرة شيخنا محيي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة شيخنا أحمد الكبير الرفاعي قدس الله سره العزيز، وإلى حضرة أرواح كل ولي وولية لله تعالى من مشارق الأرض إلى مغاربها. اللهم زد لهم شرفا لا شرفهم وفضلا لا فضلهم وكرامة تليق بأظيم شأنهم. اللهم انفعنا بهم في الدارين، اللهم فل علينا من فيضاتهم ومن بركاتهم في الدارين، اللهم بحقهم وبجاههم حصل كل مرادنا ويسر أمورنا وقل حاجاتنا واشف أمراضنا وأد ديوننا وأنجه مطالبنا وأصلح أهوالنا ودفع بلياتنا وبارك لنا في كل ما أعطيتنا بركة تامة كما باركت لعبادك الصالحين، ادفع عنا كل بلاء ومصيبة وآفة وشهر وعين وشر وضر يا دافع البليات، بارك لنا في كل أمورنا بركة تامة كما باركت لعبادك الصالحين، إلى حضرات أمواتنا وأموات المسلمين اللهم اغفر لنا ولهم ارحمنا وارحمهم واعف عنا وعنهم واجمع بيننا وبينهم في دار السلام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، ما بعد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ പണ്ഡിത മഹത്തുക്കൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, യുവാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മപെങ്ങന്മാരെ, ഖദരിയ ജുമാ മസ്ജിദ് കാണത്തടക്ക ഇതിൻ്റെ കീഴിൽ മാസം തോറും കഴിച്ചു വരുന്ന മഹത്തായ സ്വലാത്ത് മജ്ലിസിൻ്റെ 10th വാർഷികത്തിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന 3 ദിവസത്തെ വയൽ പരമ്പരയുടെ 2nd ദിവസത്തിലാണ് ഞാൻ ഏവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല ഞങ്ങളുടെ ഈ മജ്ലിസ് അവന് പൊരുത്തപ്പെട്ട ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങൾ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളെയും അവൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സുഹലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദവർകൾ ഇരിക്കുമ്പോൾ അവിടെ മുന്നിൽ എന്തെങ്കിലും പറഞ്ഞ് സമയം പോക്കാൻ ആഗ്രഹിക്കാതെ ഞാൻ എൻ്റെ കർത്തവ്യമായ സ്വാഗതത്തിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. നമ്മൾക്ക് ഇന്ന് ഈ മഹത്തായ മജ്ലിസിൽ വെച്ച് ദുആ നടത്തി തരുകയും അതുപോലെ ഈ മഹത്തായ പരിപാടിയെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദും കൂടിയായ
ശൈഖുന കന്യാന ഉസ്താദ്, അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും കുറേ കാലം ദീനിന് വേണ്ടി സേവനം ചെയ്യാൻ അള്ളാഹു ഹിമ്മത്തുള്ള ശക്തി ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഇനിയും കുറേ കാലം അവരെ തണലിലായി ജീവിക്കാൻ അള്ളാഹു നമ്മൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടെ ഖുദരിയ ജമാഅത്ത് വകയായും എന്റെ വകയായും ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി ആയിരം ആയിരം സ്വാഗതങ്ങൾ ആശംസിക്കുന്നു. അതുപോലെ ഇന്ന് നമുക്ക് പരലോക ജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് സാരവത്തായ ഉപദേശം നൽകുന്നത് പ്രഗത്ഭ പണ്ഡിതനും യുവപ്രാസംഗികനുമായ ബഹുമാനപ്പെട്ട മൗലാന റാഫി അൽസനി കാന്തപുരം അവർകളാണ്. ഉസ്താദ് അവർകൾ എത്തിയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പെട്ടെന്ന് നമ്മൾ മജ്ലിസിലേക്ക് കടന്നു വരും. വളരെ വിദൂരത്തിൽ നിന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ ഒരല്പം വൈകിപ്പോയി എന്നേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് നമ്മൾ മജ്ലിസിലേക്ക് കടന്നു വരും. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ദീനിന് വേണ്ടി ധാരാളം കാലം സേവനം ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥന ഖദരിയ ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി അവരുടെ അഭാവത്തിൽ ആയിരം ആയിരം സ്വാഗതമായി ആശംസിക്കുന്നു. അതുപോലെ നമ്മളുടെ വേദിയിൽ നമ്മളുടെ ജമാഅത്ത് ഗൗരവാധ്യക്ഷൻ ബഹുമാനപ്പെട്ട യൂസഫ് ഉസ്താദ് അവർകളുണ്ട്. അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ എല്ലാവിധ ശാരീരികവും മാനസികവുമായ സർവ്വവിധ രോഗങ്ങളെയും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥന ഈ പരിപാടിക്ക് സ്വാഗതമായി ആശംസിക്കുന്നു. അതുപോലെ ജമാഅത്ത് അധ്യക്ഷൻ സുലൈമാൻ ഹാജി അവർക്കും ഞാൻ ഈ പരിപാടിക്ക് വേണ്ടി ആയിരം ആയിരം സ്വാഗതങ്ങൾ ആശംസിക്കുന്നു. അതുപോലെ ഉപാധ്യക്ഷന്മാർ, കാര്യദർശികൾ തുടങ്ങി ജമാഅത്തിന്റെ ഓരോ ഭാരവാഹികൾക്കും ഞാൻ ഈ പരിപാടിക്ക് വേണ്ടി സ്വാഗതങ്ങൾ ആശംസിക്കുന്നു. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കൾക്കും ഞാൻ ഖദരിയ ജമാഅത്ത് കമ്മ്യൂണിറ്റിയുടെ വകയായ ആയിരം ആയിരം സ്വാഗതങ്ങൾ ആശംസിക്കുന്നു. അല്ലാഹു അവർക്കും ഞങ്ങൾക്കും നാഫിയായ ഉലൂമുകൾ ഏറ്റേറ്റി തരുമാറാകട്ടെ. ആമീൻ. അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, യുവാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മബെങ്ങന്മാർ എല്ലാവർക്കും ഒറ്റവാക്കിൽ ഈ പരിപാടിക്ക് വേണ്ടി ആയിരം ആയിരം സ്വാഗതങ്ങൾ ആശംസിക്കുന്നു. അല്ലാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും ഐശ്വര്യങ്ങളും നിഅമത്തുകളും ഏറ്റിത്തരുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ഓൺലൈനിലൂടെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾക്കും ഞാൻ ഈ പരിപാടിക്ക് വേണ്ടി ആയിരം ആയിരം സ്വാഗതങ്ങൾ ആശംസിക്കുന്നു. അതുപോലെ നമ്മളെ മൈക്ക ഓപ്പറേറ്റർമാർക്കും തുടങ്ങിയ എല്ലാവർക്കും ഒറ്റവാക്കിൽ ആയിരം ആയിരം സ്വാഗതങ്ങൾ ആശംസിച്ചുകൊണ്ട് എന്റെ സ്വാഗതത്തിനിക്ക് വിരാമം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ മഹത്തായ പരിപാടിയെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഷെയ്ഖുന ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ وعلى آله وأصحابه الفائزين برضا الله مبعد. بسم الله ما شاء الله كان وما لم يشاء لم يكن. ولا حول ولا قوة إلا بالله. ولا حول ولا قوة إلا بالله. ولا حول ولا قوة إلا بالله العلي العظيم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت. قال الله عز وجل
أكثروا من ذكر خادم اللذات. قال رسول الله: الموت باب بكل الناس داخله، يا ليت شعري بعد الموت مدار. مات سيدنا ومولانا محمد، الله سبحانه وتعالى أمر إي مجلس അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലുകളിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകുന്നു. സഹോദരങ്ങളെ, സഹോദരികളെ, നമുക്കെ കാത്തുകൊണ്ടിരിക്കുന്നത് റാഫി അശ്വനി കാന്തപുരം അവറുകളുടെ പ്രഭാഷണമാണ്. വന്നെത്തിയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വിദൂരത്തുനിന്ന് യാത്ര ചെയ്ത് ക്ഷീണം കൊണ്ട് അല്പം വിശ്രമിച്ച് ഭക്ഷണം കഴിച്ച് ഇവിടെ വന്നെത്തും. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവർ വരലോട് കൂടെ സ്ഥലം വിട്ടുകൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പുണ്യമേറിയ ഒരു മാസത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. റജബുൻ ഷഹറുല്ലാ വ ശഅബാനു ഷഹരി വ റമളാനു ഷഹറു ഉമ്മത്തി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച അല്ലാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിച്ച വളരെ മഹത്വമേറിയ ഒരു മാസത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഈ മാസത്തിൽ നമ്മുടെ പ്രത്യേകമായ കടപ്പാട് ഇബാദത്ത് എന്ന ധാന്യങ്ങൾ കുഴിച്ചുമൂടി അടുത്ത മാസത്തിൽ ശഅബാൻ മാസത്തിൽ കണ്ണുനീറാകുന്ന വെള്ളം ആ ധാന്യത്തിന് ഒഴിച്ച് അതിനെ വളർത്തിയെടുത്ത് അതിൻ്റെ ഫലം കൊയ്തെടുക്കുവാനുള്ള മാസമാണ് പരിശുദ്ധ റമദാൻ. റമദാനിലേക്കുള്ള ഒരുക്കം ഇപ്പോൾ തന്നെ ഒരുങ്ങാനായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഈ മാസം പിറന്നാൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പ്രത്യേകമായ ദുആ നടത്താറുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, നാ മുന്നിലൊക്കെ സാലന്ന് ഫുള്ളാക്കി ഇനാരെങ്കിലും പെരുന്നാൾ സീറ്റില്ല എന്നിട്ട് അങ്ങനെ വരണ്ട, എല്ലാവരും വന്നിട്ട് മുന്നത്തെ കസാല ഫുള്ളാക്കി, അതാണ് എൻ്റെ മര്യാദ. അവിടെ കുറച്ച് അടുക്ക് കസാല ബാക്കി നിന്നുറക്കി വയലിൻ്റെ ആൾ പെരുമ്പൊക്കൊന്ന് കണ്ടീഷനാക്കിയിട്ട് വെക്കുന്ന സദസ്. അതുവരെയുള്ള സമയം വേസ്റ്റ് ആവണം വെച്ചിട്ട് മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി വന്ന ആളല്ല, എൻ്റെ പേരില്ലല്ലോ പ്രസംഗത്തിൽ. മുഖ്യ അതിഥികളും ആ കൂട്ടത്തിൽ എൻ്റെ പേരില്ല, പ്രസംഗിക്കാൻ വന്ന ആളല്ല. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. رجبിലും പിന്നെ ശഅബാനിലും ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, റമളാനിലേക്ക് എത്തിച്ചു തരണേ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആർക്കും ധൈര്യമില്ലല്ലോ റമളാന് വരെ ജീവിക്കുമെന്ന്, ആർക്കും ധൈര്യമില്ലല്ലോ. റമളാന് പോകട്ടെ, ഇതുവരെ കഴിഞ്ഞ നമുക്ക് അടുത്ത സെക്കൻഡില് അടുത്ത നിമിഷത്തില് നമ്മൾ ഉണ്ടാകുമെന്ന് നമുക്കായിരിക്കും ധൈര്യമുണ്ട്. ഒരാൾക്കും സാധ്യമല്ല ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ
അത് നമ്മുടേതായി മാറി. വരാനുള്ള സെക്കൻഡുകൾ ഒരാൾക്കും ധൈര്യപ്പെടാൻ കഴിയില്ല. എപ്പോഴാണ് മരിക്കുക, എവിടെയാണ് മരിക്കുക, ഒന്നും അറിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നലെ അല്ല മിഞ്ഞാന്ന് നമ്മളൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു മരണമല്ലേ കറുപ്പാടിലുണ്ടായത്? അബ്ദുൽ ജലീൽ എന്ന സുഹൃത്തിനെ അക്രമമായി കൊല്ലപ്പെട്ടത് പരസ്യമായി തന്നെ. ഏത് രൂപത്തിലായിരിക്കും നമുക്കറിയില്ല. അള്ളാഹുവിന്റെ വിധി അങ്ങനെയാണ് സാബിക്കായിട്ടുള്ളത്. അതവിടെ നടന്നു. അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു സ്വർഗമാക്കുമാറാകട്ടെ. കുടുംബത്തിന് അള്ളാഹു ശാന്തിയും സമാധാനം നൽകുമാറാകട്ടെ. അത്തരം അപകടങ്ങളെ തൊട്ട് ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മയും കുടുംബത്തെയും അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഓരോ സമയത്തും കാത്തുകൊണ്ടിരിക്കേണ്ടതാണ് മരണം. അപ്പൊ നമുക്കാർക്കും അടുത്ത റജബ് റമദാന് വരെ ബാക്കിയാകുമെന്ന ഉറപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട മാസമാണ് റമദാൻ. അതിലേക്ക് എത്തിപ്പെടാന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. കഴിഞ്ഞ വർഷം റമദാനിലുള്ള ആളുകൾ എത്രയാണെന്ന് മണ്ണിന്റെ അടിയിലായത്. നമ്മളും അതുപോലെ റമദാൻ വരുമ്പോ എവിടെയായിരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു ഒരുക്കാമെന്ന നിലക്ക് അള്ളാഹുവിനോട് സാധാരണ ദുആരക്കാൻ വേണ്ടി ഹബീബായ റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കി കൊണ്ടുവന്നതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ. റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യണം. റമദാനിലേക്ക് ഞങ്ങളുടെ ആയുസ്സിനെ നീട്ടിത്തരണം. അള്ളാഹു നമ്മുടെ ആയുസ്സിനെ നീട്ടിത്തരുമാറാകട്ടെ. റജബില് സാധാരണയേക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് റമദാൻ കഴിഞ്ഞാൽ വളരെ കൂടുതലായി നോമ്പെടുക്കുന്ന മാസമായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ മാസത്തിന്റെ അധിക ഭാഗവും നോമ്പിലായിട്ടാണ് കഴിഞ്ഞുകൂടുക മഹാനായ റസൂലുള്ളാഹി തങ്ങൾ. നമുക്കും നോമ്പ് നോക്കൽ സുന്നത്തുള്ള മാസമാണ്. പ്രത്യേകിച്ചും ഈ മാസത്തിന്റെ 27-ാം ദിവസം, അത് അന്നൊരു പ്രത്യേകമായ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇസ്റാഉ മിഅ്റാജ് എന്ന ഒരു പ്രത്യേകമായ ആ സ്ഥാനം അള്ളാഹു തആല നൽകിയത് റജബിലെ 27-ാമത്തെ രാത്രിയിലായിരുന്നു. ഹിജ്റ നബുവത്തിന്റെ 10 വർഷവും 4 മാസം കഴിഞ്ഞ് റജബിന്റെ 27-ാമത്തെ രാത്രിയില് ഒരു കുറഞ്ഞ സമയത്തിന്റെ ഉള്ളില് മക്കയിൽ നിന്നും എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ബൈത്തുൽ മഖദ്ദസിലേക്കും ബൈത്തുൽ മഖദ്ദസിൽ നിന്നിട്ട് 7 ആകാശങ്ങളിലേക്കും അതിന്റെ അപ്പുറം പല സ്ഥലങ്ങളിലേക്കും സന്ദർശിച്ച് ഒരുപാട് അത്ഭുതങ്ങൾ നേരിൽ കണ്ടുകൊണ്ട് തിരിച്ച് രാത്രി തന്നെ മടങ്ങി എത്തിയതായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈല മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ. പരിശുദ്ധ ഹറമു ശരീഫിൽ നിന്ന് അവന്റെ അടിമയാകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബൈത്തുൽ മുഖദ്ദസിലെ പള്ളിയിലേക്ക് രാത്രിയുടെ കുറഞ്ഞ സമയത്ത് നടത്തിയ റബ്ബ് പരിശുദ്ധനാണ്. അത് ഇസ്റാ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ഉമ്മു ഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. 2 മലക്കുകൾ ജിബ്രീൽ അലൈഹിസ് മീകായിൽ അലൈഹിമസ്സലാത്തു വസ്സലാം എന്ന 2 മലക്കുകൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട്ടിൽ നിന്ന് കഅബ ശരീഫിന്റെ അടുക്കലുള്ള സംസം കിണറിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. നെഞ്ഞിനെ കീറി കൽബിനെ പുറപ്പെടിച്ചു. എന്നിട്ടോ സംസം വെള്ളം കൊണ്ടൊന്ന് കഴുകി. അങ്ങനെ 5 പ്രാവശ്യം കീറലും കൽബിനെ കഴുകലും ഉണ്ടായിട്ടുണ്ട്. അത് കൽബ് ശുദ്ധി കുറഞ്ഞത് കൊണ്ട് ശുദ്ധീകരിച്ചതല്ല. കൽബിനെ കഴുകി ശുദ്ധിയാക്കി എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടുള്ളതുമല്ല. കാരണം റസൂലുള്ളാഹിന്റെ ഹൃദയം വളരെയേറെ സംശുദ്ധമാണ്. പിന്നെയോ ഇനി ആ കൽബിലേക്ക് ഏറ്റുമാങ്ങാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് താങ്ങാനുള്ള വോൾട്ടേജ് ഇപ്പോൾ പോരാത്തത് കൊണ്ട് അതിലേക്ക് വോൾട്ടേജ് കൂട്ടാനാണ്, പവർ കൂട്ടിയതാണ്.
ആ പവർ കൂട്ടാനാണ് സംസമ്മിൽ കഴുകിയത്. ലോകത്തിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വെള്ളമാണല്ലോ സംസം. അഫ്ളലുൽ മിയാഇ മാഉൻ ഖദ് നബ മിൻ ബൈനി ഇസ്ബഇ നബിയിൽ മുത്തബ. ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഏതാണെന്ന് ചോദിച്ചാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഒരു അവസരം ഹുദൈബിയയിൽ ഒരുമിച്ച് കൂടിയ സമയം ഉംറക്ക് വേണ്ടി വന്ന് ശത്രുക്കൾ തടഞ്ഞ് അവിടെ അങ്ങോട്ട് കടക്കാൻ കഴിയാതെ വന്നു. അവരെ കയ്യിലുള്ള വെള്ളങ്ങളൊക്കെ തുറന്ന് വിഷമിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ ചെറിയൊരു കിണ്ടിയുണ്ട്. അതുകൊണ്ട് തങ്ങൾ ഒന്നുവെടുത്തു. സഹാബികളെല്ലാം അടുത്തേക്ക് ഓടി വന്നു വെള്ളത്തിന് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? ഷറഫാക്കപ്പെട്ട വിരലതിലേക്ക് വെച്ചു കൊടുത്തു. അതാ രണ്ട് വിരലിന്റെ ഉള്ളിൽ ഇടയിൽ നിന്ന് അതിലേക്ക് വെള്ളം പൊട്ടി വലിക്കുകയാണ്. ആയിരത്തോളം വരുന്ന സഹാബത്ത് ആവശ്യം ഉള്ളത്ര കുടിക്കുകയും ഒതുവെടുക്കുകയും പിന്നേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ധാരാളം വെള്ളം വിരലിന്റെ ഇടയിൽ നിന്നിട്ട് അല്ലാഹു തആല ഒലിപ്പിച്ചു കൊടുത്തു. ഇത് മഹാനായ റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്തായിട്ട് അവിടുത്തെ ഷറഫാക്കപ്പെട്ട കയ്യിൽ നിന്ന് പുറപ്പെട്ട വെള്ളം. ഇതാണ് ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം. അത് കഴിഞ്ഞാൽ ആ വെള്ളം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് സംസം വെള്ളം. ബഹുമാനപ്പെട്ട ബീബി ഹാജർ റളിയല്ലാഹു അൻഹനെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമാകുന്ന ചോര പൈതലിനെയും ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മക്കയിലെ പാറക്കല്ലിന്റെ ഇടയില് ഒരു മനുഷ്യരില്ല, ഒരു ജീവികളില്ല, ഒരു മരങ്ങളില്ല, വെള്ളമില്ല, ഒരു വസ്തുവില്ലാത്ത സ്ഥലത്ത് അവിടെ വിട്ട് തിരിച്ചു വരികയാണ്. അല്പം ഒരു കിണ്ടിയിലുള്ള വെള്ളം മാത്രം. എവിടത്തേക്കാണ് ഞങ്ങൾ എവിടെ വിട്ടു പോകുന്നതെന്ന് ഹാജറ ബീബി ചോദിച്ചു. റസൂൽ പിന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ വിട്ടയച്ചു പോകുന്നത്. അതുകൊണ്ട് ഹാജിറ സമാധാനിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിട്ടുപോയി. കയ്യിലുള്ള വെള്ളം തീർന്നു, കയ്യിലുള്ള വെള്ളം തീർന്നു. വെള്ളം കുടിച്ച് കുട്ടിക്ക് മുല കൂട്ടി കൊടുക്കുകയായിരുന്ന ബീബി ഹാജിറ റളിയല്ലാഹു അൻഹ. അങ്ങനെ വെള്ളങ്ങൾ തീർന്നു, ഹാജിറ റളിയല്ലാഹു അൻഹയുടെ മുലപ്പാള് പറ്റി. കുഞ്ഞി വിഷമിക്കുകയാണ്, വിശന്ന് ദാഹിച്ച് വിഷമിക്കുകയാണ്. ജീവൻ രക്ഷപ്പെടുത്താൻ വകയില്ലാതെ ബേജാറാവുകയാണ്. സഫാ മലയുടെ മുകളിലേക്ക് ബഹുമാനപ്പെട്ട ബീബി ഹാജിർ റളിയല്ലാഹു അൻഹ കയറി. ബീബി ഹാജിർ റളിയല്ലാഹു അൻഹ വെള്ളം തേടുകയാണ്. പരിസരത്ത് എവിടെയെങ്കിലും വെള്ളം കാണുന്നുണ്ടോ നോക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ നിർത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ ഹാജിറ റളിയല്ലാഹു തആല അൻഹ സഫാ മലയുടെയും മറുവയുടെയും ഇലയിൽ ഏഴ് പ്രാവശ്യം നടക്കുകയും സഫയിൽ ഒരു പ്രാവശ്യം കയറി ഇറങ്ങി അല്പം നടന്ന് പിന്നെ അല്പം ഓടി പിന്നെ അല്പം നടന്നു പിന്നെ മറുവയിൽ കയറി ചുറ്റുഭാഗത്തേക്ക് നോക്കി വെള്ളം കിട്ടു കാണുന്നില്ല. തിരിച്ച് ഇറങ്ങി നടന്നു അല്പം ഓടി പിന്നെ നടന്നു പിന്നെ സഫയിൽ കയറി. ഇങ്ങനെ ഏഴ് പ്രാവശ്യം സഫയിൽ തുടങ്ങി മറുവയിൽ അവസാനിച്ചു. ഇടക്ക് നടക്കുകയും ഓടുകയും ചെയ്തു. ഹജ്ജിന്റെയും ഉംറയുടെയും ഒരു പ്രധാനപ്പെട്ട ഫറളാണ് സഈ എന്നുള്ളത്. ബഹുമാനപ്പെട്ട ബീബി ഹാജിറ റളിയല്ലാഹു അൻഹ
സഹാബയുടെ ആ നടത്തത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ ഇബാദത്താണ് ഹജ്ജിന്റെയും ഉംറയുടെയും ഇബാദത്തുകളുടെ കൂട്ടത്തിൽ. അങ്ങനെ ഏഴ് പ്രാവശ്യം നടന്ന് മറുവയിലെത്തിയ സമയത്താണ് ഇസ്മായിൽ റളിയല്ലാഹു അൻഹു ഇസ്മായിൽ നബി അലൈഹിസ്സലാം കിടക്കുന്ന തന്റെ കാലിന്റെ അടിയിൽ നിന്നിട്ട് വെള്ളം പുറപ്പെട്ട് പൊട്ടി പുറപ്പെടുന്നത്. അതാണല്ലോ സംസം. അപ്പൊ ലോകത്തിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വെള്ളമാണ് സംസം. ഈ സംസമന് വളരെയേറെ മഹത്വങ്ങളുണ്ട്. ഹജ്ജിന് പോയ ഹറമിൽ പോയ മുഴുവൻ ആളുകളും ആഹാ പിന്നെ ധാരാളം വയറുനിറച്ചും പിന്നെ സംസം കുടിക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. ഏത് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ സംസം കുടിക്കുന്നത് ആ ഉദ്ദേശം അല്ലാഹു സുബ്ഹാനഹു വതആല അവനിക്ക് നീക്കിക്കൊടുക്കുമെന്നതാണ് എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ സംസം കുടിക്കുന്നതെങ്കിൽ ആ ഉദ്ദേശം അല്ലാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കും. ഒരു മനുഷ്യന്റെ ഈമാനിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈമാനിന്റെ വോൾട്ടേജ് കൂടാനാണ് കുടിക്കുന്നതെങ്കിൽ അത് അല്ലാഹു തആല സഫലീകരിച്ചു കൊടുക്കും. ാണെങ്കിൽ അതും, വിശന്നവൻ വിശപ്പടക്കാനാണെങ്കിൽ അതും, ദാഹിച്ചവൻ ദാഹമടക്കാനാണെങ്കിൽ അതും, ഏത് ഉദ്ദേശം വെച്ചുകൊണ്ടിട്ടാണോ സംസം കുടിക്കുന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് അവനിക്ക് അല്ലാഹു തആല നിറവേറ്റി കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. അപ്പൊ ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും ഷറഫാക്കപ്പെട്ട ഒന്നാമത്തെ വെള്ളമാണ് റസൂലുള്ളാഹി തങ്ങളുടെ വിരലിന്റെ ഇടയിൽ തൊലിച്ച വെള്ളം. രണ്ടാമത്തെ വെള്ളമാണ് സംസം വെള്ളം. മൂന്നാമത്തെ വെള്ളമാണ് കൗസർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തുകൾക്ക് പരലോകത്തിൽ കൊടുക്കാൻ വേണ്ടി അല്ലാഹു തആല പ്രത്യേകമായി നൽകിയ കൗസർ. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന വെള്ളമാണ് നൈൽ നദിയുടെ വെള്ളം. മറ്റു ലോകത്തുള്ള എല്ലാ വെള്ളത്തിനും ഒരേ സ്ഥാനമാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാർ, ആ സംസം കൊണ്ട് ഞാൻ നീട്ടുന്നില്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തെ ഒന്ന് കഴുകി ആദ്യത്തെ പോലെ തന്നെ മൂടി തുന്നി പിടിപ്പിച്ചു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബൈത്തുൽ മഖ്ദസിലേക്കും ബുറാഖ് എന്നൊരു പ്രത്യേകമായ വാഹനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ 40,000 വാഹനം അള്ളാഹു തയ്യാറാക്കി വെച്ചതിൽ നിന്ന് ഒരു വാഹനമായിരുന്നു അവിടുത്തെ കൊണ്ടുവന്നത്. ആ വാഹന പുറത്ത് കയറ്റി മഹാനായ റസൂലുള്ളാഹി തങ്ങളെ ബൈത്തുൽ മഖ്ദസിലേക്ക് രാത്രി നടത്തുകയും അവിടെ രണ്ട് റക്അത്ത് നിസ്കാരം മുഴുവൻ അമ്പിയാക്കന്മാരുടെ അർവാഹുകൾ ശരീരമായ നിലക്ക് അവിടെ വെളിപ്പെടുകയും അവർക്ക് ഇമാമായി നിസ്കരിക്കുകയും ശേഷം അവിടെ നിന്ന് 7 ആഘോഷങ്ങളിലേക്കും അതിന്റെ അപ്പുറമുള്ള പല സ്ഥലങ്ങളിലേക്കും അല്ലാഹു സുബ്ഹാനഹു വതആല മഹാനായ റസൂലുള്ളാഹി തങ്ങളെ യാത്ര ചെയ്യിപ്പിക്കുകയും അതിന്റെ അവസാനമായി മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഒരേ പ്രവേശനമില്ലാത്ത ഒരു സ്ഥലത്ത് റസൂലുള്ളാഹിക്ക് നിൽക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുക്കുകയും അവിടെ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ റസൂലുള്ളാഹി തങ്ങളുമായി സംഭാഷണം നടത്തുകയും അല്ലാഹുവിനെ നേരിൽ കാണുകയും തിരിച്ചു വരുമ്പോൾ 50 നമസ്കാരം തങ്ങൾക്കും തങ്ങളുടെ ഉമ്മത്തുകൾക്കും അല്ലാഹു തആല സമ്മാനമായി നൽകുകയും ചുരുക്കി പറഞ്ഞാൽ തിരിച്ചു വരുന്ന സമയത്ത് ആറാനാകാശത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകരായ മൂസാ നബി അലൈഹിസ്സലാം കണ്ടുമുട്ടി ഇതും തങ്ങൾക്കും തങ്ങളുടെ ഉമ്മത്തുകൾക്കും പൂർത്തീകരിക്കാൻ കഴിയില്ല. അല്പം ചുരുക്കാൻ വേണ്ടി പറയണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് 9 പ്രാവശ്യം അല്ലാഹുവിന്റെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഇടയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്തു. അവസാനം ഓരോ പ്രാവശ്യങ്ങളിലും 5 വിഹിതം കുറച്ച് അവസാനമായി 5 നേരത്തെ നിസ്കാരം നിലനിർത്തുകയും 5 നേരത്തിന്റെ പ്രതിഫലമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞേക്കുകയും ചെയ്തു. അതാണ് ഈ നമ്മുടെ 5 നേരത്തെ നിസ്കാരം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം അല്ലാഹുവിന്റെ പരിശുദ്ധ ദാത്തിനെ കാണിച്ചു കൊടുക്കുക എന്നത് ഉണ്ടായത് ഈ മാസത്തിന്റെ 27 രാത്രിയിലായിരുന്നു, മിഅ്റാജിന്റെ രാത്രിയിലായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ, അല്ലാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ഉണ്ടായ മാസമായതിനാൽ ഈ മാസത്തിന് വളരെയേറെ മഹത്വങ്ങളുണ്ട്. അല്ലാഹുവിലേക്ക് കഴിഞ്ഞ എല്ലാ കുറ്റങ്ങളെ തൊട്ടും ദോഷങ്ങളെ തൊട്ടും തൗബ ചെയ്ത് മടങ്ങി നല്ല നല്ല ഇബാദത്തുകളിലായി അല്ലാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ട മാസമാണ്. ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് റജബ് മാസം. പ്രത്യേകമായി പരിശുദ്ധ
റമദാനിലേക്ക് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി തുടക്കം കുറിച്ച മാസമാണ് റജബ്. അതാണ് ഹബീബ് റസൂലുള്ളാഹി നമ്മളോട് ദുആരക്കാൻ വേണ്ടി തങ്ങൾ ദുആ ചെയ്ത് പതിവാക്കി കൊണ്ടുവന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. റജബ് എന്നുള്ളത് ബറക്കത്തുള്ള മാസമാണ്, സൃഷ്ടികൾക്ക് ബറക്കത്ത് ചൊരിയുന്ന മാസമാണ്. അത് പ്രത്യേകമായി ചോദിച്ചു വാങ്ങാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി ദുആരന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്യണം, റമദാനിലേക്ക് ആയുസിനെ നീട്ടിത്തരണം. അള്ളാഹു നമ്മുടെ ആയുസിനെ റമദാനിലേക്ക് നീട്ടിത്തരുമാറാകട്ടെ. ഈ മാസത്തിലും ഷഅബാനിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. റമദാനിലേക്ക് നമ്മുടെ ആയുസിനെ അള്ളാഹു നീട്ടിത്തരുമാറാകട്ടെ. ആരോഗ്യം അള്ളാഹു നിലനിർത്തിത്തരുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ഈ ജീവിതത്തിന് നിലനിൽപ്പില്ല, ഇത് അവസാനം കുറിക്കുന്നതാണ്. എവിടെ വെച്ചാണ്, എപ്പോഴാണ്, നമുക്കാർക്കും അത് പറയാൻ കഴിയില്ല. യഥാർത്ഥ ജീവിതമാണ് പരലോക ജീവിതം. ആ വിഷയത്തെ കുറിച്ചാണ് നമുക്കിന്ന് വയലിന്റെ ഉസ്താദ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി സമയം നീക്കി കൊടുത്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അല്ലാഹുവിന്റെ പരിശുദ്ധ വാക്യം കൊണ്ട് ഈ മഹത്തായ പരിപാടിയെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് അല്ലാഹു നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന ദുആയോടുകൂടെ വആഖിറു ദുആനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ,